ഫിഷ്മാൻ ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അമൽ പാറക്കാട്ട്. ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പോളാർ ബ്ലൂ പാരറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചിക്ലിഡ് വെറൈറ്റി വരുന്ന മീനിനെ പറ്റിയിട്ട്. ഇതിന് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവാൻ കാരണം ഇതിപ്പോൾ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ എത്തിയിട്ടില്ല. ഈ മീൻ നമ്മൾ എല്ലാവരും കേരളത്തിൽ വന്ന് തുടങ്ങിയിട്ടുള്ളൂ, ഇൻട്രൊഡ്യൂസ് ആയിട്ടുള്ളൂ. ഈ അടുത്ത് വന്നിട്ടുള്ള മീനാണ്. അതുപോലെ തന്നെ ഇത് ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടുള്ള മീനാണ്. അതായത് നമ്മുടെ കോൺവിക്റ്റ് ചിക്ലിഡ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ പോപ്പുലർ ആയിട്ടുള്ള ഒരു മീനുണ്ട്. അതും നമ്മുടെ നോർമൽ പാരറ്റ് ഫിഷും തമ്മിൽ ഉണ്ടായിട്ടുള്ള ഒരു ഹൈബ്രിഡ് ഫിഷാണ് പോളാർ ബ്ലൂ എന്ന് ഞാൻ ഇപ്പോൾ ഈ അടുത്ത് ഒരു ഗൂഗിളിൽ നോക്കിയപ്പോൾ കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടാൻ വിചാരിക്കുന്നത്. പോളാർ ബ്ലൂ എന്ന് പറയുന്നത് ഒരു ചിക്ലിഡ് ഫാമിലിയിൽ വരുന്ന മീനാണ്. ഈ കോൺവിക്റ്റ് ചിക്ലിഡിൻ്റെയും നമ്മുടെ പാരറ്റിൻ്റെയും ഫീച്ചേഴ്സ് മിക്സ് ആയിട്ടുണ്ടായിട്ടുള്ള ഒരു മീനാണ്. അത് നിങ്ങൾ കോൺവിക്റ്റിനെയും പാരറ്റിനെയും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടിനും കൂടി ഒരു മിക്സ് ആയിട്ടുള്ള മീനാണ്. കോൺവിക്റ്റിൻ്റെയും പാരറ്റിൻ്റെയും അത്രയും സൈസ് ഇല്ല, ഭയങ്കര ഷോർട്ട് ബോഡി ആയിട്ടുള്ളൊരു മീനാണ് ഈ പോളാർ ബ്ലൂ. അതേപോലെ തന്നെ കോൺവിക്റ്റിൻ്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പാരറ്റിൻ്റെ ഹെഡാണ് സാധനത്തിൽ വന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാം കൂടി രണ്ടിനും കൂടി മിക്സ്ചറാണ് ഈ കോൺവിക്റ്റ് പോളാർ ബ്ലൂ ചിക്ലിഡ് എന്ന് പറഞ്ഞിട്ടുള്ള മീൻ. പോളാർ ബ്ലൂ പാരറ്റ് എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. അപ്പം ഇത് ഞാൻ ബ്രീഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചായി, ഒരു 5-6 മാസമായി. എൻ്റെ കയ്യിൽ മീനുണ്ട്. കുട്ടികൾ ഇറങ്ങി. ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളൊരു മീനാണ്. കാണാൻ ഭയങ്കര ക്യൂട്ടാണ്. ഭയങ്കര ഉണ്ട മീനാണ്. ഓവർ സൈസില്ല. ഈ മീൻ തന്നെ 2 വെറൈറ്റി ഇപ്പോൾ അവൈലബിൾ ആണ്. ഒന്ന് പിങ്ക് കോൺവിക്റ്റ് എന്നും പോളാർ വൈറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ക്ലിയർ ആയി ഓരോ സ്ഥലത്ത് ഓരോരുത്തരും പറയുന്നുണ്ട്. അത് ഇന്ത്യൻ്റെ വേരിയൻ്റ് ആണ്. അത് പോളാർ ബ്ലൂ എന്ന് തന്നെ വേരിയൻ്റ് ആയിട്ട് ഇറങ്ങി പിന്നെ അത് വികസിപ്പിച്ചെടുത്തതാണ് പോളാർ വൈറ്റ് എന്നാണ് അറിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. അതും ബ്യൂട്ടിഫുൾ മീനാണ്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അതെൻ്റെ കയ്യിലുള്ള വീഡിയോ അല്ല. ഞാനൊരു ബ്രീഡറോട് അത് വാങ്ങാൻ വേണ്ടി സംസാരിച്ചപ്പോൾ അവർ അയച്ചു തന്നിട്ടൊരു വീഡിയോ ആണത്. അതിൻ്റെ വീഡിയോ അല്ല. അപ്പം പോളാർ ബ്ലൂ ആണ് ഞാൻ മെയിനായിട്ട് ബ്രീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഫിഷാണ്. ഇത് ബ്രീഡിങ്ങിന് ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ 3 മാസത്തിൽ അഡൽട്ടായി കഴിഞ്ഞ് 3 മാസത്തിൽ ഇവർ പെയറായി തിരിയും. പെയറായി തിരിയുന്നത് നമ്മുടെ ഏഞ്ചലൊക്കെ പെയറായി തിരിയുന്ന പോലെ നമുക്ക് ഗ്രൂപ്പിലിട്ടിട്ട് അതിനെ പെയറാക്കി പിടിച്ചെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ മെയിലും ഫീമെയിലും മനസ്സിലായി കഴിഞ്ഞിട്ട് മെയിലിനും ഫീമെയിലിനും മാറ്റി ഒരൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പെയറാവും. ഞാൻ എത്ര എണ്ണത്തിന് അങ്ങനെ പിടിച്ച് മാറ്റിയിട്ടുണ്ടോ അതൊക്കെ പെയറായിട്ടുണ്ട്. അപ്പം അതിന് പെയറാകാൻ വേണ്ടി മറ്റേപോലെ നാച്ചുറലി പെയറാകാൻ വേണ്ടി കാത്തിക്കണമെന്നില്ല. നമുക്ക് മെയിലും ഫീമെയിലും പിടിച്ചിട്ട് അത് പെയറായിക്കോളും. കുറച്ച് ടൈം കൊടുത്താൽ മതി. പിന്നെ മെയിലും ഫീമെയിലും അറിയാൻ ഈസിയാണ്. ഇതിൻ്റെ നമ്മൾ റെക്യൂർത്തിൽ പിടിച്ചിട്ട് എനിക്കാണെങ്കിൽ ഫുൾ സൈസ് ഒരു അഡൽട്ട് സൈസ് ആയി കഴിഞ്ഞാൽ ഫീമെയിലിൻ്റെ വയറിൻ്റെ അടിയിൽ റെഡിഷ് ഷെയ്ഡ് വരും. മെയിലിന് അങ്ങനെ ഉണ്ടാവില്ല. മെയിൽ കുറച്ചും കൂടി സൈസ് ആയിരിക്കും, ഫീമെയിൽ കുറച്ച് ഷോർട്ട് ആയിരിക്കും മെയിലിനെ അപേക്ഷിച്ച്. പക്ഷേ ഫീമെയിലിൻ്റെ അടിയിൽ നല്ല രീതിയിൽ റെഡ് വരും. അതപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ മെയിൽ ഏതാ ഫീമെയിൽ ഏതാണ്. അപ്പം അതിന് രണ്ടത്തിനും പിടിച്ചിട്ട് എനിക്കാണെങ്കിൽ നമുക്ക് എന്താ പറയുക ബ്രീഡിങ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ പെയറായി കഴിഞ്ഞ് ബ്രീഡ് ചെയ്യാൻ തുടങ്ങി. അപ്പം നോർമലി പറയണത് ഒരു 10 days 8 days 10 daysനുള്ളിൽ ഒരു പ്രാവശ്യം മുട്ടിട്ട് അടുത്ത പ്രാവശ്യം മുട്ടിടുന്നതാണ്. അത് കുട്ടികളെ മാറ്റുകയാണെങ്കിൽ. കുട്ടികളെ മാറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ ഏഞ്ചൽ പോലെ തന്നെ മാറ്റിയിട്ടില്ലെങ്കിൽ അവർ കുട്ടികളെ നല്ലോണം കെയർ ചെയ്യുന്ന ഫിഷാണ്. നമ്മൾ ഓവർ ഡിസ്റ്റർബൻസ് ഇല്ലാതെ അവന്മാർക്ക് ഒരു ഫ്രീഡം കൊടുത്ത് നമ്മളെ ഇണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാണെങ്കിൽ അവർ നല്ലോണം കുട്ടികളെ കെയർ ചെയ്യുന്നുണ്ട്. കുട്ടികളെ കെയർ ചെയ്ത് ഒരു കുറച്ച് കാലം ഒരു 10 ദിവസം വരെ ആർട്ടിമി കൊടുത്താൽ മതി. സാധാരണ ഫൈറ്ററും മീനുകൾക്ക് പോലെ ഓവർ ആർട്ടിമി കൊടുക്കണമെന്നില്ല. ഒരു 10 ദിവസം ആകുമ്പോഴത്തേക്ക് അവന്മാർ ഒന്നും കൂടി വലുതാവും. കുട്ടികൾ അത്യാവശ്യം വലുപ്പമുള്ള കുട്ടികൾ തന്നെ ആയിരിക്കും. അപ്പം 10 ദിവസം കൊണ്ട് തന്നെ അവന്മാർ പെട്ടെന്ന് സൈസാവും. അതിനുശേഷം നമുക്ക് എന്തെങ്കിലും പെല്ലറ്റ് ഫീഡ്, ഇപ്പോൾ ലാർവലിൻ്റെ ഏതെങ്കിലും ലോ സ്റ്റേജുകളോ അല്ലെങ്കിൽ ഇപ്പം പുതിയ റോട്ടമ്മിയാൻ്റെ ഒക്കെ വേസൈൻ്റെ തന്നെ കുറേ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനത്തെ ഫുഡോ അങ്ങനത്തെ ഏതെങ്കിലും ചെറിയ രീതിയിലുള്ള പെല്ലറ്റുകൾ നമുക്ക് പൊടിച്ച് കൊടുത്താൽ അവന്മാർ എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ സാധനത്തിന് നമുക്ക് ഈസി ആയിട്ട് റേസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ റേസ് ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല അത് നമുക്ക് ബൾക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റിയൊരു മീനാണ്. നമുക്ക് ഒരു ബ്രീഡ് കഴിഞ്ഞു നമ്മൾ ബൾക്കായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതന്നെ ഒരു 3-4 ദിവസം കഴിയുമ്പോഴത്തേക്ക് പാരൻസിനെ എഗ്ഗുള്ള ക്യൂർത്തുനിന്ന് മാറ്റി കഴിഞ്ഞാൽ വീണ്ടും അവർ ഒരു 2 വീക്കിനുള്ളിൽ എന്തായാലും മുട്ടിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ ഫീഡൊക്കെ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ എഗ്ഗിൻ്റെ എണ്ണവും കൂടുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഏഞ്ചലൊക്കെ നോക്കുന്ന പോലെ ഏഞ്ചൽ ഓസ്കാറിൻ്റെ ഒക്കെ പോലെ ഭീകരമായിട്ടുള്ള പ്രൊഡക്ഷൻ, അതായത് ഒറ്റ എഗ്ഗ് തന്നെ ഒരു 200, 300, 500 മുട്ടകളൊന്നും ഉണ്ടാവില്ല. എനിക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ മാക്സിമം കിട്ടുന്നത് 100-നുള്ളിലേ ഇതിൻ്റെ കുട്ടികളെ കിട്ടുന്നുള്ളൂ. അതിനിപ്പം എൻ്റെതൊക്കെ യങ് പേഴ്സാണ്. ഇനി വലുതാവുന്നതനുസരിച്ചിട്ട് കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ അങ്ങനെയാണ് കിട്ടുന്നത്. അപ്പം ഒരു 100-നുള്ളിൽ ഒരു 50-60 ആ റേഞ്ചിലൊക്കെ ഇതിൻ്റെ കുട്ടികളെ കിട്ടുന്നുള്ളൂ.
അത് ചെറിയ മീനാണല്ലോ, മറ്റേതിൻ്റെ അത്ര സൈസും ഇല്ല, ഭയങ്കര കുഞ്ഞാണല്ലോ. അപ്പോൾ നമ്മൾ അത്രയ്ക്ക് എക്സ്പെക്ട് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ എഗ്ഗിൻ്റെ അതായത് കുട്ടികളുടെ സൈസ് കുറച്ചും കൂടി സൈസ് വലിപ്പമുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് നല്ലതാണ്. പ്രൈസിന് എല്ലാത്തിനും റേസ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ 90% കുട്ടികളെയും നമുക്ക് കിട്ടും, നമുക്ക് റേസ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ പോളാർ ബ്ലൂ പാരറ്റ്. നിങ്ങൾ പ്ലാന്റഡ് അക്വേറിയംസ് ഒക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിലോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി, ഒരു ഫാമിലി ഇതിന് മാത്രം ഒരു പെയറിനെ ഒരു പ്ലാന്റഡ് അക്വേറിയം ഒക്കെ സെറ്റ് ചെയ്ത് അതിന് മാത്രം ഇടുകയാണെങ്കിൽ നല്ല ക്യൂട്ടായിരിക്കും. പിന്നെ ഇവന്മാർ കുട്ടികളെ കെയർ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വേറെ നമ്മൾ ഓവർ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇത് കുട്ടികളെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവന്മാരെ തന്നെ റേസ് ചെയ്ത് കുട്ടികളുടെ സൈസൊക്കെ ഇവന്മാർ കൊണ്ടുവന്നോളും. അപ്പം നല്ല ക്യൂട്ടായിട്ടായിരിക്കും. നമ്മളെ പെട്ടെന്ന് ഇണങ്ങും ഇവന്മാർ. ആദ്യമൊക്കെ നല്ല പേടിയായിരിക്കും. നമ്മൾ നോർമൽ ഫ്രിഡ്ജ് കേസോ അങ്ങനെ സാധനത്തിലൊക്കെയാണ് വളർത്തുന്നതെങ്കിൽ, സിമെൻറ്റ് ടാങ്കിലൊക്കെ വളർത്തുകയാണെങ്കിൽ ഇവന്മാർ ഇണങ്ങാൻ കുറച്ച് പണിയാണ്. ഫുഡ് കഴിക്കുമ്പോൾ ഓടി വരും, പിന്നെ നമ്മൾ കാണുമ്പോൾ പേടിച്ച് പോകും. പക്ഷേ നമ്മൾ അക്വേറിയത്തിലാണ് ഇതിനെ വളർത്തുന്നതെങ്കിൽ കുറച്ച് കാലം കഴിഞ്ഞ് ഒരു പെയറിനായി കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞ് നമ്മൾ മാത്രമാണ് സ്ഥിരമായിട്ട് ഫുഡ് കൊടുക്കണം. അവന്മാർക്ക് വേറെ വെറുപ്പിക്കണമെന്നില്ല, അവന്മാർ പിടിച്ച് കളിക്കണമെന്നില്ല എന്നുണ്ടെങ്കിൽ അവന്മാർ നമ്മളായിട്ട് ഇണങ്ങും. ഫുഡ് വെക്കുകയാണെങ്കിൽ ഓടി വരും, നമ്മളെ കാണുമ്പോഴത്തേക്ക് അങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യും. അത് കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഭയങ്കര പേടിയാണ്. പക്ഷേ ഈ മീൻ അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ അതിനെ ഡിസ്റ്റർബ് ചെയ്യാതെ കുറച്ച് ദിവസം നമ്മൾ അതിനോട് സെറ്റായി കഴിഞ്ഞാൽ അവന്മാർ നമ്മളായിട്ട് ഇണങ്ങും. അത് ഏത് മീനാണെങ്കിലും ഏത് ചെയ്യുകയാണെങ്കിലും അങ്ങനെ ഇണങ്ങുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇതൊക്കെയാണ് പോളാർ ബ്ലൂ പാരറ്റ്. നമ്മുടെ കയ്യിൽ പോളാർ ബ്ലൂ പാരറ്റിൻ്റെ പേഴ്സ്, കുട്ടികളില്ല, പേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ടാവും. വേണ്ടവർക്ക് ബന്ധപ്പെടാം. ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പം വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ബൈ.